നമ്മളിന്നിവിടെ ഹോം മെയ്ഡ് ക്യാപ്പുച്ചിനോ ഉണ്ടാക്കാൻ പോകുന്നത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്ക് ക്യാപ്പുച്ചിനോ ഉണ്ടാക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. കോഫി പൗഡർ വേണം, അത് ഏത് വേണമെങ്കിലും എടുക്കാം. നെസ്കഫെ ബ്രൂ ഏത് വേണമെങ്കിലും എടുക്കാം. ഞാൻ നെസ്കഫയുടെ കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. 1 സ്പൂണ് കോഫി പൗഡറിലേക്ക് 1.5 സ്പൂണ് ഷുഗറാണ് അളവ്. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ ടേബിൾ സ്പൂണ് കോഫി പൗഡർ എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് 1 സ്പൂണ് വെള്ളമാണ്. പിന്നെ 1 ഗ്ലാസ് കട്ടിയുള്ള പാല് തിളപ്പിച്ചെടുക്കണം. നമുക്ക് 2 സ്റ്റൈലിലും ഇത് ഉണ്ടാക്കാം. ബീറ്റർ ഉപയോഗിച്ചിട്ടും ഉണ്ടാക്കാം. പിന്നെ ബീറ്റർ ഇല്ലാത്തവർ വിഷമിക്കേണ്ട, സ്പൂണ് കൊണ്ട് ബീറ്റ് ചെയ്തും നമുക്ക് ക്യാപ്പുച്ചിനോ ഉണ്ടാക്കാം. ഇനി നമുക്ക് 2 തരത്തിലുണ്ടാക്കുന്നതിനും സെയിം ഇൻഗ്രീഡിയൻസ് തന്നെയാണ് വേണ്ടത്. ഇനി ഫസ്റ്റ് നമുക്ക് ബീറ്റർ ഉപയോഗിച്ചിട്ടുള്ള ക്യാപ്പുച്ചിനോ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂണ് ക്യാപ്പുച്ചിനോ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് ഷുഗർ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. 1 സ്പ്രിങ് മതി ബീറ്റ് ചെയ്യണതിന്. അത് ലോ ഫ്ലെയിമിൽ കൊടുക്കാം. മിനിറ്റ് ബീറ്റ് ചെയ്താൽ നമുക്ക് ക്രീം കളറിൽ തിക്കായിട്ട് ഒരു പേസ്റ്റ് കിട്ടും, ക്രീം കിട്ടും. ഇതുകൊണ്ട് നമുക്ക് 2 വലിയ കപ്പ് ക്യാപ്പുച്ചിനോ തയ്യാറാക്കാം. ഇനി ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ് നോക്കാം. ഇനി ഒരു ബൗളിലേക്ക് 1 സ്പൂണ് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പാല് മുകളിലേക്ക് ഉയർത്തിയിട്ട് ഒഴിച്ചു കൊടുക്കാം. കാരണം ഇത് പതഞ്ഞു വരാനാണ് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു 1/2 ടീസ്പൂണും കൂടെ ക്രീം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. നമ്മുടെ ഹോം മെയ്ഡ് ക്യാപ്പുച്ചിനോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ ഉപയോഗിച്ച് ബീറ്റ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇനി നമുക്ക് സ്പൂൺ ഉപയോഗിച്ചിട്ട് ബീറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് ക്യാപ്പുച്ചിനോ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിൻ്റെ ക്രീം ഒരു സ്പൂൺ കൊണ്ട് ബീറ്റ് ചെയ്ത് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഫസ്റ്റ് 1 സ്പൂണ് കോഫി പൗഡർ എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം ചേർക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം 1.5 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നല്ലോണം ബീറ്റ് ചെയ്യാം. നന്നായി ബീറ്റ് ചെയ്യാം. ഏകദേശം 2-3 മിനിറ്റ് നമുക്ക് നന്നായി ബീറ്റ് ചെയ്യണം. എന്നിട്ട് ഫ്ലഫി ആവുന്നത് വരെ ബീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. നല്ല ക്രീം കളർ ആവുന്നത്. നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഫ്ലഫിയും തിക്കും ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്യാം. ആദ്യം 1 സ്പൂണ് ക്യാപ്പുച്ചിനോ മിക്സ് ഞാനിതിൽ ഒഴിച്ചിട്ട് പാല് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നല്ലോണം മുകൾ ഭാഗത്തേക്ക് ഉയർത്തി വേണം ഒഴിക്കാൻ. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണും കൂടെ അല്ലെങ്കിൽ 1 ടീസ്പൂണും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
രണ്ട് തരത്തിലും ക്യാപ്പിച്ചിനോ ഉണ്ടാക്കിയത് നമ്മളിവിടെ കണ്ടു. ഉണ്ടാക്കി അതിന് മുകളിൽ കൂടെ കുറച്ച് കോഫി പൗഡറും ഇട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഡിസൈൻ ചെയ്യാനും സാധിക്കും. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ഫ്രണ്ട്സിനെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്യാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.